എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ ഉള്ളത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലേ നമ്മൾ എവിടെ ഉള്ളതെന്ന് അറിയാവോ? ഇല്ല. അപ്പൊ നമ്മൾ ഛത്തീസ്ഗഡിലെ ജഗദൽപൂർ ഒക്കെ കഴിഞ്ഞിട്ട് റായ്പൂർ റൂട്ടിലാണ് ഇപ്പോ ഉള്ളത്. പുതിയ ട്രാവലിന്റെ പുതിയ രീതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഒരു വെളുപ്പിനെ ഒരു 3 മണിയായപ്പോ നമ്മള് ഈ പമ്പിൽ ഇവിടെ കണ്ട വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് കിടന്നുറങ്ങിയായിരുന്നു. അപ്പൊ രാവിലെ ഇത് നമ്മുടെ ഒരു ഛത്തീസ്ഗഡിലുള്ള ഒരു നമ്മുടെ ഒരു ഫോളോവർ എത്തിയിട്ടുണ്ട്. നമസ്തേ ജി. आपका नाम क्या है? मेरा नाम भगत राम यादव रायपुर. भगत राम यादव. वो बेटा का नाम क्या? हमारा लड़के का ओमकार यादव. ओमकार यादव. अब बेटा है हमारा फॉलोअर है. क्या है कि आप लोग का जो है ना मोबाइल जब खोलते हैं और जब टीवी में देखते हैं ना वो बहुत मतलब वो फैन है आपके मतलब और दूसरा जो है ना देखने ही नहीं देते. और हम मैं भी देखता हूँ आप लोग का ना तो मेरे को भी लगता है बोले पापा देखो पूरे परिवार इन लोग अपना बढ़िया जा रहे हैं इंजॉय इन्हीं लोग मतलब जिंदगी का जो है ना मजा इन्हीं लोग ले रहे हैं. हम लोग क्या ले रहे हैं, हम लोग के घर में है पूरा ऑल इंडिया घूम रहे हैं. तो क्या है सब बातें जो बोलता है लड़का ना मैं भी देखता हूँ आप लोग का ना तो मेरे को भी लेकिन पहली बार है कि आप लोग को मैं स्पॉट देख रहा हूँ. मैं तो मोबाइल में और तुम्हारे उसमें मोबाइल में टीवी में देखा लेकिन आप लोग से पहली बार जो है ना टैलेंट मेरे को देख टीवी ला കണ്ട നമ്മളെ നേരിട്ട് ഇപ്പോ ഇവിടെ കാണാൻ വരുന്നു ചേച്ചി. ഓക്കെ ലഡ്കെ കേ ബോലോ നമ്മ ഗം ലെവൽ കേ. हाँ लड़के को जाके बताऊंगा कि भाई मैं डायरेक्ट मिला हूँ करके तो बोलेगा पापा अरे बाप रे कहाँ चला गया कहीं बाहर तो गए थे क्या देखने के लिए. मैं ये आपका गाड़ी है ना? हाँ ये हमारी गाड़ी है. हाँ ये वंडी अब लोड जगदलपुर गए थे ना. हाँ हाँ मालूम है आप रायपुर में है ना? हाँ हम लोग रायपुर गुढ़ियारी में रहते हैं और इधर जगदलपुर की अलमारी लेके गए थे और उसको खाली करके यहाँ से लोडिंग करेंगे उसके बाद फिर यहाँ से रायपुर निकलेंगे. ओके हम लोग रायपुर लोडिंग वाला വേറെ ലോഡ് കയറ്റാൻ പോവാ. അപ്പൊ ആള് വിളിച്ചോണ്ടിരിക്കുന്നേ. ഇന്ന് രാവിലെ വണ്ടിക്കകത്തുനിന്ന് കണ്ണു തുറന്നപ്പോഴേ ഞാൻ ഓർത്തു നമ്മൾ കേരളത്തിൽ എവിടെയെങ്കിലും ആണോ എന്ന് ഞാൻ ആദ്യം ഓർത്തേ. ഇതേ എങ്ങോട്ട് നോക്കി വഴക്കാറുണ്ടോ? ഇരുണ്ട് മൂടി രാവിലെ അത് തണുത്തിട്ട് ഇവിടെ വന്നിട്ട്. അതെ ഇന്നലത്തെ ഒക്കെ ചൂട് ആവി എന്നായിരുന്നു. അതെ ഇപ്പൊ നല്ല തണുപ്പ്. വേറൊരു ലോകത്ത് വന്നു അല്ലേ ശരിക്കും അല്ലേ? ഇത്രയും ദിവസത്തെ കാലാവസ്ഥയല്ല. തകർത്ത് മഴ പെയ്യുന്നു കേട്ടോ. പുള്ളി ലോഡ് കേട്ടാൻ പോയി. രാവിലെ ഡ്യൂട്ടിക്ക് മത്സരമാണോ? നമുക്ക് കേറിയാ കുഞ്ഞിക്കിളി ഡോറ് തുറന്നു തരാതെ കുഞ്ഞിക്കിളി കേറിയല്ലോ അല്ലേ. അടിപൊളി മഴയാ വരുന്നത് കേട്ടോ. ഭയങ്കര മഴയാ വരുന്നത്. ഇനി അങ്ങോട്ട് തണുപ്പാ? അതൊന്നും അറിയാൻ പറ്റില്ല. അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാം ഇനി തണുപ്പാണോ ചൂടാണോ. ഇവിടെ തന്നെയാണെങ്കിലും തണുപ്പ്. അതെ ചിലപ്പോ ഇവിടെ കുറച്ച് സ്ഥലത്തേ കാണുള്ളൂ. പക്ഷെ ഇവിടെ കണ്ടോ മഴ പെയ്തിട്ടുണ്ട്. നല്ല പച്ചപ്പാ എല്ലായിടത്തും. ആ മഴ ഇടയ്ക്ക് പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ പക്ഷെ രാത്രി വന്നിട്ട് കുറച്ച് തൂളിയതേ ഉള്ളു. രാത്രിയിലേ ഇവിടെ കൊണ്ട് നിർത്തുമ്പോ 1 മണിയായേ. നിർത്തി എന്നാന്ന് ചോദിച്ചാ ഭയങ്കര മഴയും നമ്മൾ ആ കൽക്കട്ടയിൽ കൂടെ വന്ന പോലെയുള്ള കാറ്റ് ചുഴലിക്കാറ്റ് പോലെ കുറെ ദൂരമായിട്ട് അപ്പുറം ഇങ്ങനെ കാറ്റാ എന്നിട്ട് മഴ ഇങ്ങനെ ചാറാനും തുടങ്ങി. അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയതാ. പക്ഷെ മഴ ശക്തമായിട്ട് പെയ്തില്ല. പക്ഷെ ഇപ്പൊ വന്നാ പുള്ളിയില്ലേ പുള്ളി പറഞ്ഞു കുറെ ഒരു 10 കിലോമീറ്റർ അപ്പുറം ഭയങ്കര മഴയായിരുന്നു പറഞ്ഞു. തകർപ്പൻ മഴയാണ്. ഓ ഭയങ്കര മഴയാ. തുള്ളിക്കൊരു കുടവാ. ആ കാറ്റ് വീശേണ്ടത് ഇന്നലെ രാത്രി ഇതുപോലെ ആയിരുന്നേ. ആ നല്ല കാറ്റ് പിടിക്കുന്നുണ്ട്. ആ അതെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലേ.
എന്താ എന്നാ കാറ്റാ നോക്കി കുഞ്ഞിക്കിളി ഇങ്ങോട്ട് കാറ്റും മഴയും കണ്ടിട്ടുണ്ടോ? ഇല്ല. കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി KFC ഒക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ KFC ഒന്നും വേണ്ടല്ലേ? ആ പുള്ളി പറഞ്ഞായിരുന്നു ഇന്നലെ അങ്ങോട്ട് ഭയങ്കര മഴയായിരുന്നു അതെ പറഞ്ഞ നോക്കി എന്നാ കാറ്റടിക്കുന്ന അങ്ങോട്ട് പോട്ടെ എവിടെയെങ്കിലും ഇടയുള്ളവർക്ക് നിർത്താം നല്ല കടയുണ്ട് നമുക്ക് കാപ്പ് കുടിക്കായിരുന്നു അതെ ഓ ഇന്നലെ വൈകുന്നേരം വരെയുള്ള കാലാവസ്ഥ എന്തായിരുന്നു? ഏ മുത്തുചേച്ച ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ കണ്ണു പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു ആണോ കാപ്പ് കുടിക്കണേലേന്നില്ല നോക്കാം എല്ലാം കാറ്റടിച്ച് മറിഞ്ഞു കിടക്ക അമ്പലത്തിന്റെ ഒരു ഉത്സവം അല്ല ഇരിക്കുന്നത് കേട്ടോ അല്ല അത് ഫിക്സ് ആയിട്ട് വെച്ചേക്കുന്ന കേട്ടോ താൽക്കാലിക അല്ല ഈ കാറ്റത്തെ അതുപോലെ ഷീറ്റും അങ്ങനെയുള്ള സാധനങ്ങൾ പറന്നു വരുമ്പോഴാ ശ്രദ്ധിക്കണ്ടേ ഛത്തീസ്ഗഡിലേ നമ്മുടെ ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട് അങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും പേരൊക്കെ ഉണ്ട് നമ്മൾ ഇന്നലെ ആ വനത്തിൽ വെച്ച് കുറച്ചുപേരെ കണ്ടു ഇന്നിപ്പോ രാവിലെ ഈ ചേട്ടനെ കണ്ടില്ലേ രാവിലെ ഞാൻ എണീറ്റില്ലായിരുന്നോ എണീറ്റ് ഡോറ് തുറന്നപ്പോഴേ അന്നേരം ഒരു മലയാളി ഒരാൾ വന്നായിരുന്നു കൊല്ലംകാരൻ ആ കൊല്ലംകാരൻ പേര് ചോദിക്കാൻ വിട്ടുപോയേ ഞാൻ എണീറ്റല്ലേ ഉള്ളായിരുന്നു എന്നോട് ചോദിച്ചപ്പോ എന്നാണ്ടെന്ന് ചോദിച്ചു ഞാൻ വീഡിയോ കാണുന്നതെന്നൊക്കെ പറഞ്ഞു പിന്നെ പുള്ളി ഇതിലെ സ്ഥിരം ഇങ്ങനെ വരുന്ന തമിഴ്നാട് വേണ്ടിയല്ലേ ഓടുന്നേ അപ്പൊ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി ഒത്തിരി സംസാരിക്കാൻ പറ്റി മനസ്സിലായി ഏറ്റു വന്നതേ ഉള്ളൂ ആ അതെ കുഞ്ഞിക്കിൾ ഈ വണ്ടി ഉണ്ടോ എന്റെ ടയർ നോക്കി എന്റെ ടയറാണോ ഞാൻ കുള്ളർ നോക്കിയേ മരക്കം ഒക്കെ ഒടിഞ്ഞു കിടക്കുന്ന കാറ്റത്ത് ഏതായാലും കാറ്റ് കുറഞ്ഞു കേട്ടോ നമ്മളെ ഈ വഴിയിലേക്ക് കയറി കഴിഞ്ഞപ്പോ ഇടയ്ക്ക് ചെറിയ ചെറിയ ടോളുകളുണ്ട് പക്ഷെ ഇവിടെ ടോൾ ഉണ്ടെങ്കിലും ചെറിയ എമൗണ്ടേ ഉള്ളൂ 320 രൂപ പഴയ ടോളാ ഇന്ന് ഫുള്ള് മഴയാണോ ഇനി എനിക്ക് തോന്നുന്നു ഈ കാലാവസ്ഥ കണ്ടിട്ട് ഇന്ന് മഴയാണ് മഴയാണെങ്കിലും കുഴപ്പമില്ല മാസം പോലെ അതെ അതെ എന്നാ പെട്ടെന്നല്ലേ മറ്റേ രാവിലെ നേരെ വെളുത്ത് ഏക്കുമ്പോ തന്നെ വേറെ തൊഴിലുക വണ്ടിയെന്ന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളേ നല്ല വൈകിട്ട് കഞ്ഞി കുടിച്ചെടുത്തു പോന്നു കഴിഞ്ഞാൽ നല്ല ഒത്തിരി മലകള് കേറിയാ പോകുന്നത് ഞാൻ ഉറങ്ങിയും പോയി വഴി കുറച്ച് മോശമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ കുറച്ച് മോശമോ ഉള്ളായിരുന്നു ആണോ ജീപ്പ് റോഡ് പോലെ ഉണ്ടായിരുന്നു നടുക്കൂടെ ഒരു ജീപ്പിന് പോകാൻ മാത്രമേ ഇടയാ കൊറേ സ്ഥലം ഉണ്ടായിരുന്നു രണ്ട് സൈഡും മണ്ണ് അത് എന്നിട്ട് ഓപ്പോസിറ്റ് വണ്ടി വരുന്നു പുറയിന്ന് വണ്ടിക്കാർ വന്ന് ഓണടിക്കുന്നു അത് ഭയങ്കര കയറ്റവും ഫസ്റ്റും സെക്കൻഡും തേടും അങ്ങനെ പോകത്തുള്ളൂ അത് തേട് വരേ പോകുന്നുള്ളൂ എന്നിട്ട് ഇവര് വന്ന് ഓണടി നമ്മളാ കഞ്ഞി കുടിച്ചെടുത്തൊന്ന് പോകുന്നില്ലേ അന്നേരം കുറച്ച് നല്ല വഴിയല്ലായിരുന്നു അവിടെ അത് കഴിഞ്ഞ് ചേട്ടൻ കിടന്ന് കഴിഞ്ഞപ്പോ തൊട്ട് പിന്നെ കയറ്റം കയറാൻ തുടങ്ങി ഇത്രയും ഹെയർ പിൻ പെൻ്റ് ഒന്നും ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല അതുകൊണ്ട് എണ്ണാനൊന്നും പറ്റിയില്ല അവിടെ ഒന്നും എഴുതിയും വെച്ചിട്ടില്ല ഇങ്ങനെ അങ്ങോട്ട് വരും ഇങ്ങനെ കയറും ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറും ഇത് തന്നെ പരിപാടി ആ അതൊന്നും അറിഞ്ഞില്ല ഞങ്ങൾ എന്തോ ഒരു ആംബുലൻസ് വന്നു ഞങ്ങള് കയറ്റം കയറിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ആംബുലൻസ് വന്നിട്ടുണ്ടല്ലോ അതേ നമ്മുടെ അവിടുത്തെ പോലല്ല ചുറ്റിന് നീല ലൈറ്റ് അതിങ്ങനെ കെടുകയും കത്തുകയും കെടുകയും കത്തുകയും കെടുകയും ഓഫാവും ഓഫാവും ഓണാവും ഇങ്ങനെ തന്നെ അയ്യോ എന്നിട്ട് അത് കണ്ണിലോട്ട് അടിച്ചിട്ട് എന്റെ മുത്തിന്റെയും കൂടെ കണ്ണടിച്ചു പോയെന്ന് ഞങ്ങൾ ഓർത്തു അത് വന്ന ഒരു കേറ്റത്തെ വന്ന് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഒരു കേറ്റം ഇങ്ങനെ വളവും ഇങ്ങനെ തിരിഞ്ഞ് കയറുക അപ്പൊ അത് ഈ സൈഡിൽ കൂടെ വന്നിട്ട് അവർ ഈ സൈഡിൽ കൂടെ കയറി വരിക ഞങ്ങൾ പിന്നെ അവിടെ നിർത്തി പിന്നെ ഫസ്റ്റ് ഇട്ട് കയറി പോകുന്നത് ഞങ്ങൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് കെടു ഓഫാകും കെടു ഓഫാകും ഞാൻ പറഞ്ഞു ഓണും ഓഫാകും ഇത് വനമാട്ടോ തേക്കുംകൂപ്പാണോ അല്ലേ തേക്കുംകൂപ്പൊന്നും അല്ല ഇവിടെ മൊത്തം വനമേ ഉള്ളല്ലോ നമ്മളിന്നലെ ഛത്തീസ്ഗഡിൽ കയറിയപ്പോ തൊട്ട് വരത്തിക്കൂടെ തന്നെയാ ഇവിടെ എങ്ങാനും വന്ന് താമസിച്ചാലോ പക്ഷെ വേറൊരു കാര്യമുണ്ട് ഈ ആവിയും ചൂടും ഓർക്കുമ്പോ ഉണ്ടല്ലോ എങ്ങനെ ഇവിടെ നിന്ന് വിട്ടു പോയാ മതി ഞാനും മുത്തും കൂടെ വഴിയെ ഇങ്ങനെ ആ ഇന്നലെ രാത്രി ആ വഴിയെ ഇങ്ങനെ ഓടിച്ചോണ്ട് ഞങ്ങള് വന്നു അച്ഛൻ ഇനി വീഡിയോ കാണുമ്പോ കണ്ടാ മതി ഈ റോഡൊക്കെ എന്ന് പറഞ്ഞു
കുഞ്ഞുങ്ങളെ ഉറങ്ങിയായിരുന്നോ? പിന്നെ രണ്ടുപേരും കിടന്നുറക്കായിരുന്നു. അതെ, മറ്റേ വണ്ടിയ പിന്നെ ജോബിയാ ഓടിച്ചിരുന്നേ, ഉണ്ണി കിടന്നുറക്കായിരുന്നു. അതുകൊണ്ട് ഉണ്ണി ഒന്നും അറിഞ്ഞില്ല. ഞങ്ങളൊക്കെ കയറ്റമൊക്കെ കയറി മോളി കൊണ്ട് നിർത്തിക്കഴിഞ്ഞാ ഉണ്ണി എണീറ്റത്. ഞങ്ങൾ എന്നിട്ട് മലയൊക്കെ കയറി മോളി വന്ന് നിർത്തിയപ്പോഴേ ഞങ്ങള് ടയറെല്ലാം പോയി നോക്കി. രണ്ടുവണ്ടി നല്ല വഴിക്കൂടെ പോകുമ്പോ ടയർ നോക്കാൻ വലിയ വിഷമമാ. അതെ അതെ, ടയറിലോട്ട് നോക്കാറില്ല. പിന്നെ വേറെ ആരുണ്ട്? നമ്മുടെ ലൈറ്റ് ലോഡാണല്ലോ ഇട്ടപ്പോൾ, പിന്നെ കുഴപ്പമില്ല. ഇന്നലെ കണ്ട വീടെല്ലാം പച്ച പെയിന്റ് ആയിരുന്നു, ഈ വീടുകളെല്ലാം നീല പെയിന്റ്. നമുക്കേ ഇവിടെ എങ്ങാനും നല്ല കടയുണ്ടോ എന്ന് നോക്കാം. പള്ളി പള്ളി എന്നാണോ? കഴിക്കാൻ കിട്ടുമോ നോക്കാം. ഇനിയല്ലേ മഴയാണെങ്കിൽ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ പാടല്ലേ. പഴയങ്ങി ഉണ്ടെന്ന് തോന്നുന്നു. പഴയങ്ങി ഉച്ചക്ക് കഴിക്കാം. രാവിലെ ഈ തണുപ്പും പിടിച്ചിങ്ങനെ പഴയങ്ങി ഉച്ചക്ക് കഴിക്കാം. ഇന്നലെ വെളുപ്പിനെ 5 മണി കഴിഞ്ഞപ്പോഴേ സൂര്യൻ ഉദിച്ചു വന്നതാണ്. ഇപ്പൊ സൂര്യനെ കാണാൻ പോലുമില്ല. ഇതൊരു ചെറിയ നദിയായിരുന്നു, പക്ഷെ വെള്ളം തുള്ളി പോലും ഇല്ല, മണൽ മാത്രം. മുമ്പേ കണ്ട നദിയിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ. അതെ, ഇവിടെ കട കാണും കേട്ടോ നോക്കിയാൽ. ചായയും കാപ്പിയും ഒന്നും ഇല്ലേ? ചായ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ചെറിയൊരു കട, പൂരിയും സമൂസയൊക്കെ ഉണ്ട്. ആണോ? എന്നാ ശകലം എന്നേലും കഴിച്ചിട്ട് പോലേ. ഇനി മഴ കാരണം ഇറങ്ങാൻ പറ്റാതെ വന്നെങ്കിലോ. ജോബി ഉണ്ട്? ജോബി മേക്കപ്പിലാണോ? ഓ, മേക്കപ്പ് ചെയ്യണോ? കഴിഞ്ഞ ദിവസം കണ്ടില്ലായിരുന്നോ സൈഡ് ഗ്ലാസ്സിൽ നോക്കി ഷേവിങ് ആയിരുന്നു രാവിലെ. മേക്കപ്പ് ചെയ്യാതെ ഇറങ്ങിയല്ല. ഇപ്പൊ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ മേക്കപ്പ് ചെയ്യുന്ന എടുക്കാം കേട്ടോ. അതെ, മഴയാണല്ലോ. അതെ, കൊറേ നേരമായല്ലോ അവിടെ ഇരുന്ന്. എന്തൊരു മേക്കപ്പ് ആയി മേക്കപ്പ് ചെയ്യുന്നത്? കൊറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട്. അതാ മഴയാ, പൊട്ടിയൊക്കെ ഒന്നിച്ചു പോകും കേട്ടോ. ഞാൻ പൊട്ടിയിടാറില്ല. പൊഴിഞ്ഞു പോകാറായത് എങ്ങനെ? എന്നാ പിന്നെ ചെയ്യാതിരുന്നാ മതി, അതാവുമ്പോ പൊഴിയാതിരുന്നു കുറച്ചൊക്കെ. ഇവിടുത്തെ ചെറിയ ഹോട്ടല്, ഹോട്ടലിലെ വിഭവങ്ങളാണ് ഈ ഇരിക്കുന്നത്. പൂരിയുണ്ട്, ഈ സമൂസയുണ്ട്, പിന്നെ സമൂസ പറയണേ, ഇത് ഇതൊരു ബജ്ജി, അത് പൊട്ടറ്റ ബജ്ജി, അതും ഇതൊക്കെ ഉള്ളു. തൽക്കാലേ നമുക്ക് ഇത് ശൈലിച്ച കഴിച്ചിട്ട് അങ്ങ് പോവാം, അല്ലെങ്കിൽ ഇതിന്റെ മഴയും കൂടെ ആണെങ്കിൽ ഒന്നും നടക്കില്ല. ആ ഇത് ഇത് സമോസ, അതൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനം. ആ അപ്പൊ ചായ ഉണ്ട്. അതെ ചായ ഉണ്ട്, ചായ ഉണ്ട്. എന്നാ പിന്നെ എന്നാ വേണ്ടെന്ന് ചെറുതായിട്ട് പറഞ്ഞു. ചെറുതായി വിശപ്പ് മാറാൻ ചെറുതായിട്ട് വല്ലതും കഴിച്ചാൽ മതി. നമുക്ക് ഇനി ചെന്നിട്ട് പിന്നെ കഞ്ഞി കഴിക്കും. കുഞ്ഞുങ്ങളെ ഇപ്പൊ പറഞ്ഞോളൂ, എന്റെ വയറ് കളയൂ കളയൂ. അതാ ഞാൻ പറഞ്ഞ എണ്ണ. അതാ വട സൂപ്പർ ആട്ടോ ഇത്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലെന്നേ അത് കടലമാവിന്റെ വടയല്ലേ? അതാ കടലമാവൊന്നുമല്ല. ആ അല്ലെന്നേ? അല്ലേ കടലമാവൊന്നുമല്ല, ഉള്ളിവടയാണോ ഉഴുന്നുവടയാണോ എന്നറിയത്തില്ല. ഉഴുന്നുവട, ഉഴുന്നുവട. അത് ഉഴുന്നുവട ചേട്ടോ, ഞാൻ സമ്മതിച്ചു. ഞാൻ ഓർത്തു സാധാരണ ഇത് നമ്മുടെ കടലമാവിന്റെ ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. ഉഴുന്നുവട ഉണ്ണിയാ കണ്ടുപിടിച്ചു കേട്ടോ. ഉണ്ണിക്ക് ഉഴുന്നുണ്ട്. പൂരിബാജി കുഴപ്പമില്ല കേട്ടോ, നല്ലതാ. ഈ പൂരിക്ക് ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞു പോവാ എടുക്കുമ്പത്തേനും. കറി എങ്ങനെ ഉണ്ട്? പൂരിയുടെ ബാജി എങ്ങനെ ഉണ്ട്? ബാജി മഴ പെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇച്ചിരി വെള്ളപ്പോണ്ട്. മഴ പെയ്തോണ്ടാ. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു ഇന്നത്തെ. ഇനിയിപ്പോ വണ്ടിയിലേക്ക് കയറിയേക്കാ അല്ലേ? ഓടിപ്പോണോ മഴ നനഞ്ഞു പോണോ കൊടക്കാത്ത് പോണോ? വേണ്ട വേണ്ട. ഇപ്പൊ മുത്തുചേച്ചിക്കുള്ള ഞങ്ങൾ ഉഴുന്നുവട മേടിച്ചിട്ടുണ്ട് പാഴ്സല്. ബാബാ ചാടല്ല ചാട്. നമ്മളേ ഈ പോകുന്ന സ്ഥലം അത്ര മോശ സ്ഥലമൊന്നും അല്ല കേട്ടോ. അതെ അതെ, ഇന്നലെ ആ പോലീസുകാര് പറഞ്ഞപ്പോഴാ മനസ്സിലായത്. നമ്മളെ ഓർത്ത് ഇതെല്ലാം ചുമ്മാ നമ്മള് വാർത്തയിലൊക്കെ കേട്ടിട്ടേ ഉള്ളു, അതല്ലേ അതുപോലെ ഒന്നും ഇല്ല എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനൊന്നും അല്ല കാര്യങ്ങളൊക്കെ, കേട്ടാ പേടിയാവും. അതെ പോലീസുകാർ തന്നെ ഇന്നലെ പറഞ്ഞ കേട്ടില്ലേ, നമ്മള് ഈ റൂട്ടിൽ കൂടെ വരുമ്പോ ഏകദേശം 100-700 കിലോമീറ്ററോളം ഛത്തീസ്ഗഡ് ഓടാനുണ്ട്. അപ്പൊ നമ്മള് വളരെയധികം ശ്രദ്ധയോടുകൂടി യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. നമ്മളെല്ലാ വഴിക്കും പോകുന്ന പോലെ അല്ല. വെറുതെ അല്ലേ എല്ലാരും പറഞ്ഞ ഛത്തീസ്ഗഡും ജാർഖണ്ഡും ഒന്നും അങ്ങനെ പോരുത് പോരുതെന്ന് അറിയല്ലേ. മിക്കവാറും പ്രശ്നമുള്ള ഏരിയ എന്ന് പറഞ്ഞു. എനിക്കൊന്നും ജാർഖണ്ഡിനെക്കാട്ടി കൂടുതൽ ഛത്തീസ്ഗഡില്ല. അതെ അല്ല, ഛത്തീസ്ഗഡിൽ ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റ് ആക്രമണമൊക്കെ നടക്കുന്നു. അവരെ ബ്യൂറോക്രാറ്റ്സിനോടെ കുഴപ്പമുള്ളൂ, സിവിലിയൻസിനോടൊന്നും വലിയ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. കറക്റ്റ് അറിയില്ല. നമ്മുടെ ഒരു സുഹൃത്തേ
ഇവിടെ ഉണ്ട്, നമ്മൾ ഈ ജഗദൽപൂരുണ്ടേ, പുള്ളിയോട് ഞാനിപ്പം വിളിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നേ. അപ്പൊ ഇന്നലെ ജോബി വഴി തെറ്റിപ്പോയി ടൗണിൽ കയറിയില്ല ജഗദൽപൂര്, അന്നേരം വിളിച്ചാൽ മതിയായിരുന്നു, പുള്ളി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രാത്രി അപ്പം പുള്ളിയായി ഓരോ കാര്യങ്ങൾ പറഞ്ഞതേ. ഇവര് ഈ ഹൈവേ ഒക്കെ ഉണ്ടല്ലോ, ഒരു നോട്ടീസ് അങ്ങോട്ടേക്കും ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ ഇവിടെ രാത്രി ഒരു വണ്ടികളും പോകാൻ പാടില്ല എന്നങ്ങ്. അപ്പം ഞാൻ ആ സമയത്ത് വണ്ടികളെല്ലാം വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ ഒതുക്കും. ആ എന്നിട്ട് പിന്നെ നേരം എടുത്ത് രാവിലെ പോകുള്ളൂ. അതല്ല രസം, അവരുകൊണ്ട് നോട്ടീസ് ഒട്ടിക്കും, നമുക്കാണെങ്കിൽ ഒട്ട് വായിക്കാനും. അതൊക്കെ എങ്ങനെയാന്ന് അറിയത്തില്ല, ഇംഗ്ലീഷ് ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഇനി അഥവാ വല്ല വണ്ടി പോയാലുണ്ടല്ലോ, ഇപ്പൊ വെളിയിൽ നിന്നുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ അറിയത്തില്ല, വന്നു കഴിഞ്ഞാൽ താക്കിയതെന്ന് പറഞ്ഞുവിടും. ആ അതേസമയം ഇവിടെ ഉള്ള വണ്ടികളോ അല്ലെ അറിയാവുന്ന വണ്ടികള്, അറിയാവുന്ന വണ്ടിക്ക് അവർക്കറിയാലോ ഇവര് അറിഞ്ഞോണ്ട് വരുന്നെന്ന്. അങ്ങനെയുള്ളവരാണ് കൂടുതൽ ചോദ്യം പറച്ചിലൊന്നുമില്ല, തടഞ്ഞു നിർത്തുക, ഡീസൽ ടാങ്ക് തുറക്കുക, അതിനകത്തോട്ട് തീ കത്തിച്ചിട്ട്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങള്. അതേപോലെ തന്നെ ഈ ബസ്സുകളൊക്കെ എന്തായാലും ഇതുപോലെ പ്രശ്നം ഉണ്ടാകും, ബസ്സൊക്കെ പിടിച്ചിട്ട് ആൾക്കാരെ ഒക്കെ ഇറക്കി വിടും, എന്നിട്ട് വണ്ടി കത്തിച്ചു കളയും. വല്ലാത്തൊരു നാട് തന്നെ ഈ. അങ്ങനെ എന്നിട്ട് ഈ ഓടാൻ പാടില്ലാത്ത സമയമുണ്ടല്ലോ, ട്രെയിൻ പോലും ഈ 10 ദിവസം ഓടുക. ട്രെയിൻ ഓടുക എന്ന് പറയുമ്പോഴും അവരെ പാളമല്ല ഇളക്കി അങ്ങ് മാറ്റും, അപ്പൊ പിന്നെ ഓടുകയല്ലോ. ഇതൊക്കെ നമ്മള് പത്രങ്ങളിലും ന്യൂസൊക്കെ വായിച്ചു കേട്ടിട്ടല്ലേ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സ്ഥലങ്ങളിൽ കൂടെ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നോക്കിയിരുന്നാണ് കേട്ടോ, അഴിയൊക്കെ നോക്കിയിരുന്നാണ് കേട്ടോ. ഏ കണക്കാൻ തുടങ്ങിയല്ലേ. ചെറിയൊരു മന്ദർ കണിക്കൊന്ന പൂത്ത് വെക്കുന്നുണ്ടോ അതില്. ഇന്നലെ രാത്രി സംഭവബഹുലമായ രാത്രിയായിരുന്നു അല്ലേ. ഒന്ന് പിന്നെ ബൈപ്പാസ് കയറാതെ ജോബി ഗൂഗിൾ മാപ്പ് വെച്ച് ടൗണിൽ പോയി കയറി. പിന്നെ അത് അതിന്റെ കാര്യങ്ങളല്ലേ, എത്ര 1 മണിക്കൂറുള്ള അവിടെ പോയി എല്ലാം അല്ലേ. ഞാൻ അവിടുന്ന് ചോറുണ്ടാച്ച് ഉറങ്ങാൻ കിടന്നപ്പോ ഞാൻ പറഞ്ഞ ജഗദൽപൂരിന് മുമ്പ് ഏതെങ്കിലും വണ്ടിക്കാരോട് നിർത്തി ചോദിക്കണോന്ന് പറഞ്ഞു. നിങ്ങൾ ചോദിക്കാതെ പോയി ടൗണിൽ പോയി കയറി. അപ്പൊ ടൗണില്ലേ, ഞാനിങ്ങനെ അവിടെ ടൗൺ എടുക്കാറായപ്പോഴാണല്ലോ ഞാൻ ഓടിക്കുന്നത്. അപ്പം ജോബി മുന്നേ പോയോണ്ട് ഞാൻ വഴി നോക്കിയില്ല, ചോദിച്ചില്ല, വേറെ വണ്ടി ഒന്നും കാണുന്നുമില്ല ടൗണിൽ. അന്നേരം ഒരു വഴിക്ക് പോയപ്പോഴേ എനിക്ക് തോന്നി ഇത് ടൗണിനകത്തോടെ പോകുന്നേ. അപ്പൊ ഏതൊക്കെയും ചോദിച്ചു, പിന്നെ അവിടുന്ന് ഒരിടത്ത് നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞപ്പോ അവിടെ നിർത്തി നോക്കിയല്ലോ. ഞാനോർത്തേ ടൗണിലൊക്കെ രാത്രിയിൽ കുഴപ്പമില്ല, നോ എൻട്രി ഒന്നും ഇല്ലല്ലോ, ടൗണിൽ കൂടെ പോകാതിരിക്കും. അല്ല അവിടെ നോക്കി കഴിഞ്ഞാൽ പുറകോട്ട് വണ്ടി എടുത്തിട്ട് നമുക്ക് ഇപ്പുറത്തോട്ട് തിരിഞ്ഞാ നമ്മള് പോകുന്നത്. തിരിഞ്ഞു വന്നപ്പോഴും ആ വഴി അല്ലെന്ന് തോന്നിയോണ്ട് അവിടെ നിർത്തിയപ്പോഴത്തേക്കും അന്നേരമല്ലേ, അന്നേരം ഉണ്ടല്ലോ മുത്ത് കണ്ടായിരുന്നോ. അന്നേരം അതേ ഒരു കാറ് വന്നു, കാറ് ഓപ്പോസിറ്റ് സൈഡ്. പുള്ളി മലയാളിയായിരുന്നു, കേരള വണ്ടി കണ്ടിട്ട് പുള്ളി പറഞ്ഞു ഇതിലെ നേരെ പോയാൽ മതി, അപ്പുറത്ത് നിങ്ങൾക്ക് ഹൈവേലോട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. ഇത് പിന്നെ പുള്ളി അങ്ങ് പോയി, അതുകൊണ്ട് കൂടുതൽ പരിചയപ്പെടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴത്തേനും അല്ലേ പോലീസ് വന്നിങ്ങ, നിങ്ങൾ എങ്ങനെ ഇവിടെ ഈ ടൗണിൽ വന്ന് കയറിയെന്ന് അവർ അന്നേ അവര് ചോദിച്ചത്. അതെ നമ്മളന്നേരം ആദ്യം വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അവര് വന്നത് എങ്ങനെയാണെന്നറിയോ, അവര് പിന്നെ പറഞ്ഞ എന്നാന്ന് വെച്ചാ അവരവിടെ ഇതില് സ്ക്രീനിൽ കണ്ടു, രണ്ട് ലോറികൾ ഇങ്ങനെ വന്ന് ഒരിടത്ത് നിൽക്കുന്നു, അവിടുന്ന് റിവേഴ്സ് എടുത്ത് പിന്നെ വലത്തോട്ട് തിരിഞ്ഞു പോന്നു. ക്യാമറയെ കൂടെ കണ്ടിട്ടാണ് അവര് പെട്ടെന്ന് വണ്ടി എടുത്ത് വരുന്നത്. ഇതെന്നാ സംഭവം എന്ന് അറിയാൻ വേണ്ടിട്ട്, സംഭവം ഛത്തീസ്ഗഡാണേ, അതുകൊണ്ടാണ് അന്നേരേ വന്നു. അപ്പം പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഇപ്പൊ പിന്നെ നമുക്ക് അബദ്ധം പറ്റിയ അല്ലെങ്കിൽ വഴി അറിയാതെ കയറി വന്നൊക്കെ അവർക്ക് മനസ്സിലായി. എന്നിട്ട് പുള്ളി ചോദിച്ചായിരുന്നു ഗൂഗിൾ മാപ്പ് വെച്ച് കയറി വന്നാണോന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞതായിരുന്നു. അപ്പം അവിടുന്ന് പിന്നെ അവരുടനെ പിന്നെ നമ്മള് കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പം ഭയങ്കര ചായ കുടിക്കാതെ വിടുകയല്ല. അപ്പൊ അവിടെ ചായക്കട നോക്കിയിട്ടൊന്നുമില്ല, അത്ര ഒരു 12:30 ആകാറായില്ലേ. അകഴിച്ച് പുള്ളി പറഞ്ഞു നിങ്ങൾ നിന്നോ, ഇപ്പൊ തന്നെ നമ്മുടെ നൈറ്റ് പട്രോളിങ്ങുള്ള വണ്ടി വരും, ആ വണ്ടി അവര് നിങ്ങളെ ഹൈവേ കൊണ്ട വിട്ടോളൂ എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്, അങ്ങനെ വന്ന് അവരുടെ കൂടെ നമ്മള് പക്ഷെ 1 കിലോമീറ്റർ വെച്ചോ ഉള്ളായിരുന്നു കേട്ടോ, 1.5 കിലോമീറ്റർ ഉള്ളായിരുന്നു. അപ്പൊ അവിടെ വന്ന് ഹൈവേ വന്ന് ഇറങ്ങി എന്നാ പോയേക്കാന്ന് നോക്കുമ്പോ അവരവിടെ കൈ കാണിച്ച് നിർത്തിയേക്കാ, എന്നാന്നറിയോ അവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ
ചായ മേടിച്ചോണ്ടിരുന്നു പറഞ്ഞു പുള്ളി ആ വണ്ടി എടുത്തോണ്ട് വീണ്ടും ആ ഓഫീസർ വണ്ടി എടുത്തോണ്ട് പോയി. എന്നിട്ട് പുള്ളി പോയി ലസ്സി മേടിച്ചോണ്ട് വന്നു, ചായ ഒന്നും കിട്ടിയില്ല. ലസ്സി മേടിച്ചോണ്ട് വന്ന് നമുക്ക് തന്നിട്ടാ വിട്ടത്. കുറെ നേരം വർത്താനം പറഞ്ഞ് നമ്പറൊക്കെ തന്ന് വരുവാണെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇനി വന്ന ഇപ്പൊ ഈ സമയം ആയോണ്ടാ വരുമ്പോ വീട്ടിൽ പോണം, വീട്ടിൽ വരണോന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇന്നലെ. എന്നിട്ട് അവിടുന്ന് പോന്നെ, അവിടുന്ന് പിന്നെ ഒറ്റ ഹൈവേ തന്നെയാ നമ്മൾ ഈ പോണ ഹൈവേ. ആ പുള്ളി പറഞ്ഞ മെയിൻ ഒരു കാര്യം എന്നറിയോ, ആദ്യം കണ്ടപ്പോഴേ ഇത് ഫസ്റ്റ് ടൈം അല്ല ട്രക്ക് ഓടിക്കുന്ന ലേഡി ഡ്രൈവറെ കാണുന്നത്. ഇവിടെ ഉള്ളവരൊക്കെ കാറും ഒക്കെ ഓടിക്കും, പക്ഷെ വലിയ വണ്ടി ഒന്നും ഓടിക്കുന്നവരില്ല. അതുപോലെ സ്ത്രീകളെല്ലാം വീട്ടിൽ തന്നെ, വീട്ടമ്മമാരാണ് കൂടുതലും. ആ കൃഷിയിലൊക്കെ ആ കൃഷിയൊക്കെ ചെയ്യാൻ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ആ അപ്പൊ അതുകൊണ്ടാ അതാ ഇവിടെ എങ്ങനെയുള്ളവരെ ലോറിയൊന്നും ഓടിക്കുന്നവരില്ലെന്നാ പറഞ്ഞെ. അപ്പൊ പുള്ളി ഇത്രയും, അവര് മൂന്ന് പേരുണ്ടായിരുന്നേ, ഒരു ഓഫീസറും രണ്ട് പോലീസുമായിരുന്നു. അപ്പം അത് ഈ ഇതൊക്കെ കൊണ്ടു തന്നല്ലോ, നമ്മുടെ ലസ്സിയൊക്കെ കൊണ്ടു തന്ന്. അപ്പൊ ഞാൻ ഓർത്തുന്ന ഇവിടെ വണ്ടിയെ ശകലം ചിപ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ഇച്ചിരി ചിപ്സ് ഒക്കെ പുള്ളിയൊക്കെ എടുത്ത് കൊടുത്തേക്കാന്നുകൊണ്ട് ശകലം ചിപ്സും ശകല ഏലക്കായും ഒക്കെ എടുത്തോണ്ടൊക്കെ കൊടുത്തു. അന്നേരത്തേനും ഉണ്ടല്ലോ പുള്ളി വേണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നിട്ട് പിന്നെ നിർബന്ധിച്ച് നമ്മൾ കൊടുത്തു. പിന്നെ ഉണ്ടല്ലോ ഒരഞ്ഞൂറ് രൂപ പുള്ളി എടുത്തിട്ട് എന്നോട് തരാം മേടിച്ചോളാന്ന് പറഞ്ഞ്, പിള്ളേർക്ക് സ്വീറ്റ്സ് മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞ്. എന്ത് സംഭവിക്കല്ലോ, ഈ പൈസ മേടിക്കാതെ പുള്ളി വിടത്തില്ല. എന്നിട്ട് ഞാൻ വേണ്ട വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് അതെ ആ അത് കഴിഞ്ഞ് പിന്നെ തേങ്ങയുടെ കാര്യം പറഞ്ഞ് രണ്ടു മൂന്ന് തേങ്ങയും എടുത്തു കൊടുത്തു. തേങ്ങ തിന്നെ പിന്നെ നമ്മുടെ കയ്യിൽ മെയിൻ ഡ്രൈവർ എപ്പോഴും കരുതിയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടൊരു മൂന്ന് തേങ്ങ എടുത്തുകൊണ്ടൊക്കെ എടുത്തു. അപ്പം അതും ഭയങ്കര സന്തോഷമായി. എന്നിട്ട് പൈസ മേടിക്കാത്തതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കര വിഷമം, പുള്ളി ഈ പൈസ മേടിക്കണം മേടിക്കണം. പിന്നെ നമ്മൾ മേടിച്ചൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ അങ്ങനെ നെൽകൃഷിയൊന്നും കണ്ടില്ല, ഇവിടെയൊക്കെ നെൽകൃഷിയൊക്കെ ഉണ്ട്, വിളഞ്ഞ് വീണ് കിടക്കും അതേ മഴയൊക്കെ പെയ്തുകൊണ്ട്. കടക്കാരൻ പറഞ്ഞു ഈ സമയം ഇവിടെ മഴ പെയ്യുന്നതല്ല, ജൂൺ 15 ശേഷമേ മഴയുള്ളൂ, ഇപ്രാവശ്യം നേരത്തെ പെയ്യാം. നമ്മുടെ വരവ് ആ മിക്കവാറും നല്ല പ്രാർത്ഥന കൊണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ വരവ് അറിയിച്ച് പെയ്താണ്. അതെ എഴുതി വെക്കുമ്പോ അല്ലേ ഇത്ര ദിവസം അല്ല. ആ അത് രാത്രി വണ്ടി ഓടലെന്നല്ലേ, അതുകൊണ്ട് സ്കൂളൊന്നും അടയ്ക്കല്ല. കുഞ്ഞിക്കിളി പറയുന്നത് ഇവിടെ പഠിക്കാനേ അവധി കിട്ടുമല്ലോ എന്നാണ് പറയുന്നത്. അത് ഓർത്ത് ചോദിച്ചാ സ്കൂൾ അടയ്ക്കുമോ എന്ന്. കുഞ്ഞിക്കിളി നമുക്ക് ഇങ്ങോട്ട് ചേർത്താലോ എന്നാ. ഇപ്പോഴേ വർഷത്തിലേ ഇതുപോലെ 10 ദിവസം ഇന്നത് ഡേറ്റ് തൊട്ട് ഇന്ന ഡേറ്റ് വരെ രാത്രിക്ക് ഓടാൻ പാടില്ല എന്നിങ്ങനെ പറയുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് ചിലപ്പം വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഉള്ളൂ. അത് ഇവരുടെ നേതാക്കന്മാരാരെങ്കിലും മരിച്ച ദിവസവും അപ്പൊ അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ടൊക്കെയാ അങ്ങനെ ചെയ്യുന്നത്. ആ അതുകൊണ്ടാ ടയറൊക്കെ ചൂടായിട്ട് ഇന്നലെയൊക്കെ ടയറിന്റെ അടുത്ത് പോലും നിൽക്കുന്നില്ലായിരുന്നു, നല്ല തണുപ്പ് മഴ പെയ്ത്. ഛത്തീസ്ഗഡ് വന്നേ മഴ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇന്നലെ പിന്നെ അവിടുന്ന് നമ്മള് കൈവേല ഇറങ്ങി ഞങ്ങൾ ഇങ്ങനെ പോന്നു. ഇടയ്ക്ക് ഒരു എനിക്ക് തോന്നുന്ന ഒരു 2.5 കാണും വെളുപ്പിനെ. ഈ വഴി വിജനമാ, വണ്ടികൾ രാത്രി വളരെ കുറവാ. ഇടയ്ക്കും പൊട്ടനും ഓരോ വണ്ടിയൊക്കെ വരുന്നുണ്ട്. പൊതുവേ ഇവിടെ വണ്ടി കുറവാ, ആൾക്കാരും ഒക്കെ കുറവാ, ജനസംഖ്യ വളരെ കുറവാ കേട്ടോ. അതുകൊണ്ടുകൂടെ നമ്മൾ ഈ ഇപ്പം ഒരു ടൗണില് കുറച്ച് പേര് കാണും, അത് കഴിഞ്ഞ് പിന്നെ കുറേ ദൂരം കഴിഞ്ഞല്ലേ അടുത്തൊരു ടൗൺ പോലും ഉള്ളൂ. പിന്നെ ഗ്രാമങ്ങളിലൊക്കെ ആൾക്കാരുണ്ടാവും, പൊതുവേ ജനസംഖ്യ കുറവാ. ആ അത് കഴിഞ്ഞ് വന്നിട്ടേ ഒരു 2-2.5 കാണും വണ്ടി, ഒരു 50-55-60 കിലോമീറ്റർ താഴെ സ്പീഡേ ഉള്ളൂ. ഒറ്റ സെക്കൻഡ് എവിടുന്നാന്ന് അറിയത്തില്ല, ഈ വലത്ത് സൈഡിൽ നിന്നുണ്ടല്ലോ ഒരു 3-4 ഭയങ്കര പശു, വലിയ പശു, നമ്മളാ ചെറിയ പശു അല്ല, അതിലും നല്ല വലിപ്പമുള്ള നമ്മുടെ അവിടെ ഉള്ള പശുക്കളുടെ അത്രയും വലിപ്പമുള്ള പശു വരും. 3-4 ഈ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ്, റോഡിന് ക്രോസ് ഒറ്റ ഓട്ടം തൊട്ടടുത്ത് വന്നപ്പം വണ്ടി. ഞാൻ ഇത്രയും വർഷം വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും ഒരു ചവിട്ട് ചവിട്ടിയിട്ടേ ഇല്ല. ഏതായാലും ഉണ്ണിയാ പുറയിൽ വണ്ടി ഓടിച്ചിരുന്നത്, അത് കുറേ പുറയിലായിരുന്നു വണ്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാനെന്നിട്ട് വണ്ടിക്കിട്ട് അല്ല പശുവിൻ്റെ ഇടിച്ചെന്ന ഓർത്തെ ലാസ്റ്റ് ഈ ലെഫ്റ്റ് സൈഡ് തൊട്ട് തൊട്ടില്ല കണക്കോട്ടില്ല ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി നിന്നത്. നിങ്ങളെല്ലാരും ഇവിടെ
ഞാനേ ഇവിടെ താഴെ വന്ന് കിടന്നു കേട്ടോ മൊത്തെ, ഒരു സൈഡ് താഴോട്ട് ഫ്രണ്ടില്, ഞാൻ ഈ സൈഡിലല്ലേ കിടന്നത്. ഞാൻ ഓർത്ത എന്നാന്ന് അച്ഛൻ ഉറങ്ങിപ്പോയതായിരിക്കും ഓർത്ത. അറിഞ്ഞില്ലേ ഞാൻ പിന്നെ കുംഭവർണ സേവയല്ലേ. അയ്യോ അവിടെ നിന്ന് ഇറങ്ങി കുഞ്ഞിക്കിളി ഈ സൈഡിൽ കിടന്നേ, കുഞ്ഞിക്കിളി ആ കൊഴിക്കകത്ത് താഴെ കിടന്നേ. ഞാനായതുകൊണ്ട് താഴോട്ട് ഫുള്ള് പോയി. കുഞ്ഞിക്കിളി ഒന്നും അറിയാൻ ഞാനാ, കുഞ്ഞിക്കിളി ഞങ്ങളുടെ രണ്ടുപേരെ നടുക്കല്ലേ കിടന്നത്, അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും നടുക്ക് കിടന്നോളൂല്ലോ. എന്നിട്ട് ഞാന് അന്നേരം തന്നെ ജോബിയെ വിളിച്ചു. ജോബിയെ വിളിച്ചു അവരെ വേറൊരു കാര്യം എന്നറിയോ, അത്രയും ചവിട്ടി ഈ വണ്ടി ചവിട്ടി നിന്നു, മറ്റേ വണ്ടി കുറെ പുറയിലായിരുന്നോണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ചവിട്ടുമ്പോഴാണ് കൂടുതലും പുറകെ വരുന്ന വണ്ടി വന്ന് നമ്മളെ വണ്ടിയുടെ പുറകെ വന്നിരിക്കുന്നത്. അത് അവര് കുറച്ച് പുറയിലായിരുന്നു നിന്നിരുന്നത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. മാറ്റി വെച്ചാൽ ടയർ നിരങ്ങി ഇങ്ങനെ അങ്ങ് പോയി. അപ്പൊ ഒരു ശക്കലം ചെറിയ സ്ലിപ്പാവുകയൊക്കെ ചെയ്യലേ, ബ്രേക്ക് ഔട്ടിട്ട് ടയർ നിരങ്ങി കരിഞ്ഞു പോയെന്നാ പറഞ്ഞ പുകഞ്ഞ് ഇന്നലെ. പിന്നെ ഞാൻ അവിടെ 3 മണിയായപ്പോ അവിടെ കൊണ്ട് ഒതുക്കി എന്നാന്ന് വെച്ചാൽ നമുക്കിങ്ങോട്ട് വനങ്ങളല്ലേ മൊത്തം, രാവിലെ പോന്നാലല്ലേ ഇതൊക്കെ നമ്മള് വീഡിയോ എടുത്ത് പോരാൻ പറ്റുള്ളൂ. എന്നാ പിന്നെ അവിടെ കിടന്ന് ഉറങ്ങിയേക്കാന്ന് വെച്ചു. ഇന്നലെ ആ ഘാട്ട് കയറിയപ്പോഴും ഞാൻ ഓർത്തു അത് പകൽ അതിലേ വരണ്ടിയതായിരുന്നു. നമുക്ക് അങ്ങോട്ട് അതിലേ പോകാം നോക്കാം. ആ അവിടെ കൊണ്ട് ഒതുക്കാം. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ, ഭയങ്കര കാറ്റ് ചുഴലിക്കാറ്റ് പോലെ മഴ പെയ്യാനുള്ള ഒരു സാധ്യത. എന്നാ പിന്നെ അവിടെ ഒതുക്കിയേക്കാന്ന് പറഞ്ഞു. പക്ഷെ അവിടെ പെയ്തുമില്ല കേട്ടോ, അന്നേരം ചെറുതായിട്ട് ചാരിപ്പോയത് കൊണ്ടു അത് ഇന്ന് തകർത്ത് പെയ്താ. ഇന്നലെ നമ്മൾ വന്ന വഴിക്ക് ഇടിവാളായിരുന്നു, ഇവിടെ വന്നേരം നമ്മൾ പറഞ്ഞില്ല നല്ല മഴ പെയ്യുന്നുണ്ട്. ആ അതേപോലെ തന്നെ ഇവിടെ നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമല്ലേ, ടവറുകളൊക്കെ കുറവാണ്. ഇപ്പൊ എവിടത്തെ നെറ്റും കിട്ടില്ല, റേഞ്ചും കേട്ടതില്ല, വളരെ കുറവാ. അതിന്റെ കാരണം എന്നാന്നറിയോ, ടവറുകളൊന്നും കൂടുതൽ വെക്കാനൊന്നും ഇവര് സമ്മതിക്കല്ല, അതെല്ലാം നശിപ്പിച്ചുകളായി. ആ അതല്ലേ അവർക്ക് നല്ലത്, പെട്ടെന്ന് വിളിച്ചാലൊന്നും കിട്ടല്ല. അതെ ഉണ്ട്, ഈ ബസ്സിലൊക്കെ കങ്കർ എന്ന് എഴുതി വെച്ചേക്കുന്നത്. എനിക്കൊന്ന് കങ്കർ വാലി നാഷണൽ പാർക്ക് ഇല്ലേ, അതിന്റെ ഇതിൽ എഴുതി വെച്ചേക്കുന്നേ. ഒത്തിരി ബസ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഇന്ന് മഴ പെയ്തോണ്ടാ, ഇല്ലെങ്കിലുണ്ടല്ലോ. ദംദരി 85 കിലോമീറ്റർ നമുക്ക് ദംദരി എന്നിട്ടാ പോണ്ട കേട്ടോ, റായ്പൂര് വരെ പോകണ്ട, ദംദരി എന്ന് തിരിഞ്ഞു പോണ്ട. ഐ ലവ് കേഷ്കൽ. മണലുണ്ടോ നദീന്ന് വാരിക്കൊണ്ടിട്ടിരിക്കുന്ന. ആ ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡാ കേട്ടോ, ബസ്സുകളൊന്നുമില്ല. നല്ല മഴ കഴിഞ്ഞു, നല്ല മഴയായിരുന്നു. ഇവിടെ നിന്ന് നിർത്തുകയാണല്ലേ, ഒരു പമ്പ് കാണുന്നുണ്ട്, വാഷറൂമിൽ പോയിട്ട് വാ. മഴയൊക്കെ ഒന്ന് തോർന്നു, കാറ്റും മഴയെല്ലാം പോയി. ബാ ബാ പോരെ ഞങ്ങളുടെ പുറകെ. ഡ്യൂട്ടിയൊക്കെ ചേഞ്ച് ചെയ്ത് മൊത്തനും കൊടുത്തു, ഉറക്കക്ഷീണമൊക്കെ അങ്ങ് പോട്ടെ. ഇറങ്ങിയില്ല വണ്ടി ഓടിക്കാത്തോണ്ടോ ഉറക്കക്ഷീണം? അതെ ഇന്നാട്ടെ, ഇന്ന് വൈകിട്ട് നമുക്ക് രണ്ടു ദിവസമായിട്ടേ നൈറ്റ് ഡ്യൂട്ടി കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല. ഞാൻ ഓർക്കായിരുന്നേ ഈ കുഞ്ഞിക്കിളിയുടെ ഒക്കെ പ്രായമുള്ളപ്പോഴേ എനിക്കൊന്നും പപ്പായ്ക്കൊന്നും വണ്ടി ഇല്ലായിരുന്നു. ഇതുപോലെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ചുമ്മാ പോകത്തില്ല, നല്ല രസമല്ലേ ഈ പ്രായം എന്നൊക്കെ പറഞ്ഞാലേ. പിന്നെ കിട്ടുമോ ഒന്നും അറിയണ്ട, ഒരു ടെൻഷനും ഒരു ടെൻഷനും ഇല്ല. ചുമ്മാ ഇത് രാവിലെ ഏറ്റവും എല്ലാം കഴിക്കുക, കിടന്ന് കുറെ നേരം ഇങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുക, അത് കഴിയുമ്പോ കിടന്ന് ഉറങ്ങുക, വീണ്ടും ഉച്ചക്ക് ഏറ്റ് ചോറിണുക, കുളിക്കുക, അത് കഴിഞ്ഞ് പിന്നെ കുറെ നേരമൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടോണ്ടിരിക്കുക, പിന്നെ കേറി കിടക്കുക, രാത്രി മൊത്തം നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഇന്നലെ ഞാൻ നോക്കുമ്പോ ഒരു കാല് നമ്മുടെ മെയിൻ ഡ്രൈവറുടെ പുറത്തും ഒരു കാല് കോട്ടറയർ പുറത്തും നടുക്ക് ഇങ്ങനെ കിടക്കുക, എന്ത് സുഖമായ ഉറക്കം. വലിയ സ്കൂളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. രണ്ട് ഒരു ഇറക്കം ഇറങ്ങുകയാണോ? ഇവിടെ നല്ല വളവ് തിരിഞ്ഞൊക്കെ ഉള്ള വഴിയാണിത്. നമ്മളിപ്പോ ഛത്തീസ്ഗഡിലെ കേഷ്കൽ വാലി ഘാട്ടിറങ്ങാൻ പോവാണ്. നമ്മുടെ കോ ഡ്രൈവർ മുത്താണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു ഘാട്ടാണിത്. മനോഹരമാണെങ്കിൽ തന്നെ ഇത് അപകടം നിറഞ്ഞൊരു ഘാട്ടുമാണ്. അപ്പം ഘാട്ടിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട്
നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.